അലർജിയാണെന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അലർജിക് റൈനൈറ്റിസിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? ശക്തിയായ തുമ്മൽ, കൂടുതൽ പേരിലും കണ്ടുവരുന്നത് രാവിലത്തെ തണുപ്പ് അല്ലെങ്കിൽ മസാലകളുടെ മണം, സ്ട്രോങ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും സ്മെൽ എന്നിവ അവരിൽ അലർജി കൂട്ടാൻ സാധ്യതയുണ്ട്. കണ്ണ് ചൊറിച്ചിൽ, അതുപോലെ തന്നെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നും തുടർച്ചയായി വെള്ളം വന്നുകൊണ്ടിരിക്കുക, തൊണ്ട ചൊറിച്ചിൽ എന്നിവയും കൂടെ ഉണ്ടാകാം. തുടർച്ചയായുള്ള അലർജിയുടെ ഫലമായി സൈനസിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതും സർവ്വസാധാരണമാണ്. അലർജിക് റൈനൈറ്റിസ് ഉള്ളവരിൽ തണുപ്പുള്ള കാലാവസ്ഥ, പൊടി, അതുപോലെ തന്നെ തണുത്ത ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം അസുഖം വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ അസുഖം വർദ്ധിക്കുന്നതായി തോന്നിയാൽ അവയിൽ നിന്നും അകലം പാലിക്കുക. കൂടാതെ അമിതമായി തണുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. പൊടിയിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒന്നാണ് അലർജിക് റൈനൈറ്റിസ്.